ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിക്കറിയാണ്. അതിനുവേണ്ടി നമ്മളിവിടെ 1 കിലോ മത്തി എടുത്തിട്ടുണ്ട്. 1 തേങ്ങ ചിരണ്ടിയത്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറി ലീവ്സ്, ഉലുവ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, മുരിങ്ങയ്ക്ക, 1 തക്കാളി, 1 മാങ്ങ, പിന്നെ 4 ഉള്ളി. ഇനി ഈ മത്തി കഷ്ണങ്ങളാക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ചട്ടി ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമായ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവ ഇടാം. ഉലുവ നല്ല പോലെ മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ ഉള്ളി ഇട്ട് അതൊരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറി ലീവ്സ്, പച്ചമുളക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ആകുമ്പോഴേക്കും നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആ തേങ്ങ അരച്ച് വരാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും മാങ്ങയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ തിളച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് മത്തി ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് ഒരു 15 മിനിറ്റോളം ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നാലാണ് നമ്മുടെ മത്തി നല്ല രീതിയിൽ വെന്ത് വരുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.